നമ്മൾ ആ ജീരക ഏലക്കായും പൊടിച്ച അരിപ്പൊടിക്കകത്തിട്ട് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് അരിപ്പൊടിയിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. മാവ് കുഴച്ച് നമ്മൾ ഇലയെ പരത്തുകയാണ്. പരത്തിയിട്ട് നമ്മൾ ഈ തേങ്ങയും മറ്റ് സാധനങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തത് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കണം. കുട്ടകത്തിനകത്ത് നമ്മളെല്ലാം പെറുക്കി വെച്ച് ഇനി ഒരു അരമണിക്കൂർ ആവി കൊള്ളിക്കണം. അങ്ങനെ നമ്മുടെ വാഴയിലക്കകത്തുണ്ടാക്കിയ അട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണം.